നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ഡിവൈസാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഉള്ള ടി വികളിൽ ഒരു HDMI പോർട്ടേ നമുക്ക് കാണുള്ളൂ. പക്ഷേ നമ്മുടെ കയ്യിൽ ഒരു PC ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു PC ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കയ്യിൽ ആ ഒരു PCക്ക് മോണിറ്റർ ഉണ്ടാവില്ല, ഒരു CPU മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ ടി വിയിൽ നമുക്കത് കണക്ട് ചെയ്യണം. പക്ഷേ നമ്മുടെ ടി വിയുടെ HDMI പോർട്ടിൽ നമ്മൾ സെറ്റ് ഓഫ് ബോക്സ് കണക്ട് ചെയ്തേക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാറ്? അത് ഊരിയിട്ട് നമ്മുടെ PC എപ്പോഴാണോ ഉപയോഗിക്കുന്നത് അപ്പോൾ അത് ഊരിയിട്ട് PCയുടെ HDMI കൊടുക്കും. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു 5-6 പ്രാവശ്യം ഊരിയും കുത്തിയും ഈ സെറ്റ് ഓഫ് ബോക്സിൻ്റെ HDMI കുത്തിയും PCയുടെ HDMI ഊരിയും കുത്തിയും വരുമ്പം ഇതിൻ്റെ നമ്മുടെ ടി വിയുടെ HDMI പോർട്ട് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഉപകാരം വരുന്ന ഒരു ഡിവൈസാണ് ഈ ഒരു 2 HDMI 3 HDMI സ്വിച്ചറാണിത്. ഇതൊരു HDMI സ്വിച്ചറാണ്. അതായത് ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കിവിടെ 3 HDMI കേബിൾ കണക്ട് ചെയ്യാൻ പറ്റും. 3 പോർട്ടുണ്ട് ഇവിടെ. അതായത് ഇതിൽ നിന്ന് ഒരു ഔട്ട് വരും. ഈ ഒരു ഔട്ട് നമ്മുടെ ടി വിയിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റ് ഓഫ് ബോക്സ് ഒരെണ്ണത്തിൽ കണക്ട് ചെയ്യാം, ഒരെണ്ണത്തിൽ നമ്മുടെ PCയുടെ HDMI കണക്ട് ചെയ്യാം, ഒരെണ്ണത്തിൽ വേറെ ഏതിൻ്റെയും കണക്ട് ചെയ്യാം. അപ്പോൾ വരുന്ന ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദൂരേണ്ട ആവശ്യം വരില്ല. ഇപ്പോൾ നമ്മൾ സെറ്റ് ഓഫ് ബോക്സ് ഓണാക്കിയാൽ സെറ്റ് ഓഫ് ബോക്സിൻ്റെ ഡിസ്പ്ലേ നമ്മുടെ ടി വി കാണിക്കുന്നതാണ്, PC ഓണാക്കിയാൽ PCയുടെ ഡിസ്പ്ലേ കാണിക്കുന്നതാണ്. അപ്പോഴും നമുക്ക് ഊരിയും കുത്തേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കണക്ട് ചെയ്ത് തന്നെ വെച്ചേക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു വീഡിയോയിലോട്ടാണ് നമുക്കൊന്ന് പോകാനുള്ളത്. അപ്പോൾ കൂടുതലൊന്നും സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് നമ്മുടെ ഈ ഒരു HDMI കേബിൾ വരുന്നത്, അതായത് HDMI സ്വിച്ചർ വരുന്നത്. ഒരു സിമ്പിൾ പാക്കിങ് തന്നെയാണ്, വേറെ ഒന്നും എഴുതിയിട്ടില്ല. ഇതിനകത്ത് 3:1 HDMI സ്വിച്ചർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലും പിന്നെ നമ്മുടെ HDMI സ്വിച്ചറുമാണ് വരുന്നത്. ഇതാണ് നമ്മുടെ HDMI സ്വിച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഞാൻ 600 രൂപ അടുപ്പിച്ചായി, 580 സംതിങ് ആയി. ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അപ്പോൾ ഇതുവരെ ക്വാറൻറ്റൈൻ ആയതുകൊണ്ട് ആമസോൺ ഡെലിവറി എല്ലാം പോസ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് എനിക്ക് ഇപ്പോഴാണ് വാങ്ങാൻ പറ്റിയത്. ഇതാണ് നമ്മുടെ സാധനം. അതായത് കൂടെ കാണാം 4K അൾട്രാ HD എന്നൊക്കെ. അൾട്രാ HD കിട്ടൂലെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം അതിൻ്റെ അത്ര ക്വാളിറ്റി ഒന്നും ഇതിൽ കണ്ടിട്ടില്ല. അപ്പം ഒരു 1080p ഫുൾ HD ഒക്കെയാണെങ്കിൽ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ഇത് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരു HDMI പോർട്ട്, ഒരു HDMI കേബിൾ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതായത് ഇത് നമ്മുടെ ടി വിയിൽ കണക്ട് ചെയ്യാനുള്ളതാണ്. ഇത് നമ്മുടെ ടി വി കണക്ട് ചെയ്യാനുള്ളത്. അതായത് ഇതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് PCയിൽ നിന്ന് ഇതിലോട്ടും കണക്ട് ചെയ്യാം. ഒരെണ്ണത്തിൽ നമുക്ക് സെറ്റ് ഓഫ് ബോക്സിൽ നിന്ന് കണക്ട് ചെയ്യാം, ഒരെണ്ണം വേറെ എക്സ്ട്രാ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഈ സാധനം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏതിൽ കൂടെയാണോ ഏതാണോ കണക്ട് ചെയ്തിരിക്കുന്നത് അവിടെ ഒരു ലൈറ്റ് കത്തും, ഒരു പച്ച കളർ ലൈറ്റ് കത്തും. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു സെലക്ട് സ്വിച്ച് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ ഏതാണ്, അതായത് ഇത് സെൻസ് ചെയ്ത് സെലക്ട് ചെയ്തത് ശരിയല്ലേ, നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഫസ്റ്റ് പോർട്ടാണോ സെക്കൻഡ് പോർട്ടാണോ തേർഡ് പോർട്ടാണോ നിങ്ങൾക്ക് കാണേണ്ടതെന്നുള്ള ഒരു സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, ഒരു സ്വിച്ച് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇവിടെ ഇത് നമ്മുടെ PCയുടെ HDMI ആണ്, ഇത് നമ്മുടെ സെറ്റ് ഓഫ് ബോക്സിൻ്റെ. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് എൻ്റെ ടി വിയിൽ കണക്ട് ചെയ്യാൻ പറ്റില്ല. അത് ഒരു HDMI പോർട്ട് എൻ്റെ ടി വിയിലുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ സാധനം വഴിയാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ആ ഒരു 2 HDMI കേബിളും കണക്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്തിട്ട് അതിൽ അറ്റാച്ച് ചെയ്ത് വരുന്ന ആ ഒരു കേബിള് നമ്മുടെ ടി വിയിലോട്ട് കൊടുത്താൽ മതി. ഈ ഒരു കേബിൾ നമ്മൾ ആ ഒരു ടി വിയുടെ ബാക്കിലോട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ PC ഓൺ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ PCയുടെ ഡിസ്പ്ലേയിൽ വരുന്നതാണ്. ഇല്ല സെറ്റ് ഓഫ് ബോക്സ് ആണ് ഓൺ ചെയ്യുന്നതെങ്കിൽ സെറ്റ് ഓഫ് ബോക്സിൻ്റെ ഡിസ്പ്ലേ വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ PCയുടെ ഡിസ്പ്ലേ ഓണായി. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാധനം വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കയറി നോക്കാവുന്നേ ഉള്ളൂ. ഏകദേശം ഒരു 500 രൂപയോളം വരും. നല്ലൊരു സാധനമാണ്. കാണിച്ചാൽ എനിക്കാണെങ്കിൽ ഗെയിമിംഗ് PC ഉണ്ട്, പക്ഷേ എനിക്ക് അതിൻ്റെ മോണിറ്റർ ഇല്ല. അതുകൊണ്ട് ഞാൻ ടി വിയിലാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ എനിക്ക് ടി വിയുടെ സെറ്റ് ഓഫ് ബോക്സും കണക്ട് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിവൈസ് വാങ്ങിച്ചത്. മറ്റേ ഞാൻ ഊരിയും കുത്തിയും കണക്ട് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. അപ്പോഴത്തേക്ക് അത് HDMI പോർട്ട് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സാധനം ഞാൻ ഇവിടെ വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്പെട്ട വീഡിയോസ് ഇനിയും കിട്ടാനായി ബെല്ലൈക്കണും കൂടെ ഓൺ ചെയ്ത് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. എന്നാലും ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലും കിട്ടിലും അടിപൊളിയായിട്ടുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.